പെരുന്തച്ഛൻ ജി ശങ്കരക്കുറുപ്പ്. ഇത്തിരിക്കൊരു സുഖം തോന്നുന്നുണ്ടെനിക്കിന്നെൻ പൊത്തിലെത്ര നാളായി ഞാൻ ചുരുണ്ടുകിടക്കുന്നു. വാദമൻ ഞരമ്പിലെ മജ്ജയൊക്കെയും കാർന്നു, പ്രേതമായിത്തീർന്നു ഞാൻ എന്നാകിലും ശ്വസിക്കുന്നു. ഉളിവെക്കുമ്പോൾ കട്ടപ്പൊന്നുപോൽ മിന്നും പ്ലാവും, കളിവഞ്ചി വെട്ടിയിടാൻ ചേലേന്തും വൻതെന്മാവും. നിറയെ പൂത്തും കച്ചും നിൽക്കുമീ മീനക്കാലത്തിറയത്തു ചെന്നൊന്നു നോക്കുവാൻ കഴിഞ്ഞെങ്കിൽ. എൻ പറമ്പിലിൽ ഒറ്റ കുറ്റിവാഴയും എനിക്കിമ്പമാണെവിടെയാണെങ്കിലും മരം കണ്ടാൽ. ഒൻപതാൾ പിടിച്ചാലും പിടികൂടാതുണ്ടൊറ്റ തമ്പകമുളിയന്നൂരമ്പല മൈതാനത്തിൽ. വളവിലില്ലാ പോടും കേടുമെൻ കണ്ണാൽ ഞാൻ ഒന്നളന്നിട്ടൊരെൺപതുകോലിനപ്പുറം പോവും. മുറിച്ചാലതു മതി നാട്ടിലെ പുരക്കെല്ലാം മുളമൊന്തായം മറ്റം ഉത്തരത്തിനും കിട്ടും. അല്ലെങ്കിൽ ഊരാൺമക്കാർ മോഹിക്കും പോലെ ചെത്തിയില്ല മാളികകൾ കുചീലാന്തിക്കതൊപ്പിക്കാം. പൂതലിച്ചുപോയെൻ്റെ ഇത്തടി, കൂതലിച്ചുപോയെൻ്റെ ഇത്തടി, കൊതിച്ചാലാ കാതലിൽ ഉളി നടത്തിയിടുവാനാവില്ലല്ലോ. കരിവെറ്റിലത്തുണ്ടും കൊട്ടടക്കയും നൂറിൻ തരിയും പുകയില ഞെട്ടിയും തപ്പിത്തപ്പി വെടിവെക്കിലും കൂടി കേൾക്കില്ല. കൂനിക്കൂടിപ്പടിമേലിരിക്കുന്നു നാനിയും വയർച്ചുങ്ങി. അവളും കിളവിയായി പൂത്ത ചമ്പകത്തൈ പോൽ നിവർന്നും കടഞ്ഞെടുത്തതുപോലുടമ്പാർന്നു. ചിരിച്ചു മുന്നും കൂട്ടി പൂത്ത വെള്ളില പോലെ നരികത്തവൾ നിന്ന നാളുകൾ ഞാൻ ഓർക്കുന്നു. പുരികം നരച്ചൊരാ കണ്ണുകൾ ചിതൽ തിന്ന പുറവാതിലിൽ കൂടി അലഞ്ഞു കുറെ നേരം. പൊങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ നിരങ്ങാം, കിഴവനെ താങ്ങുമായിരുന്ന കൈ വിതുമ്പി പെരുന്തച്ഛൻ. വീണ്ടും ആ സ്മരണയമാക്കാനോ ചുളി വേറെ വീണ നെറ്റിമേൽ മെല്ലെ തടവി ചുങ്ങും കയ്യാൽ. പണി ചെയ്യുവാൻ മേലാതാകിലും തൊങ്ങിത്തെങ്ങി പണിയാലയിൽ പൊക്കൊന്നിരിക്കാൻ കഴിഞ്ഞെങ്കിൽ, എങ്കിൽ ഞാൻ മുഴക്കോലും ഒളിയും പണിക്കൂറിൽ പങ്കിടാറുള്ള ആഹ്ലാദം ഇപ്പോഴും നുണഞ്ഞേനെ. കരിവീട്ടി തൻ കാതൽ കടഞ്ഞു കുഴിച്ച വന്മരിക കമഴ്ത്തിയ പോലെഴും വിണ്ണിൻ താഴെ അകലെ കാണും ചെമ്പുതാഴിക കുടം ചൂടും മികവാർന്ന തൃക്കോവിൽ തീർത്തതി കൈകൊണ്ടത്രേ. ഉളി ഞാൻ പിടിപ്പിച്ച കൈകളാലൻ കുഞ്ഞ പൊന്നൊളി ചിന്നിടും ക്ഷേത്രധ്വജത്തിൻ തുങ്കാഗ്രത്തിൽ പറന്നങ്ങിരിക്കുമ്പോൾ ചെത്തിയ ഗരുഡന്റെ ചിറകു ചലിപ്പതുണ്ടിപ്പോഴുമെന്നേ തോന്നു. ഞാനതിലസൂയാലുവായി പോൽ, ഞാനതിലസൂയാലുവായി പോൽ, ഏതച്ഛന്നുമാനമല്ല മട്ടൊക്കെ മകനെ പുകഴ്ത്തുമ്പോൾ ആയിരം മണിയുടെ നക്കടക്കിടാം, ആയിരം മണിയുടെ നാക്കടക്കിടാം. ഒറ്റ വായിലെ നാ വാർക്കാനും കെട്ടുവാൻ കഴിയുമോ? രണ്ടു ഗോപുരത്തിൻ്റെ തട്ടിലും വെച്ചു തേക്കുകൊണ്ടു കൊത്തിയൊരഷ്ടദിക്പാല രൂപം ഞങ്ങൾ. ഒന്നെൻ്റെ ഇക്കൈ തീർത്തതൊന്നവൻ്റേതും ജീവൻ വന്നിട്ടുണ്ടവൻ്റേതിലെൻ്റേതിനേക്കാളത്രേ. എൻ കരം തോറ്റാൽ എന്താണ് എൻ മകൻ ജയിക്കുമ്പോൾ, എൻ കണ്ണിലുണ്ണിക്കേലും പുകഴ് എൻ പുകഴല്ലേ. കൊച്ചനെ സ്തുതിക്കുമ്പോൾ എൻ മുഖം മങ്ങീ പോലും, തച്ചനായാലും ഞാനൊരച്ഛനല്ലാതായിപ്പോമോ? കണക്കും കോപ്പും മൂത്താശാരിക്കുകൂടും ശില്പഗുണമാ ചെക്കന്നേറും നാട്ടുകാർക്കെന്താണാവോ?
ആലയിലടുത്തടുത്തിരുന്നു ഞാനും മോനും വേല ചെയ്യുമ്പോൾ തമ്മിൽ മിണ്ടാതായി പിന്നെ പിന്നെ ഞാനവൻ അപമൃത്യു നേരിടാൻ ആരെന്തൊക്കെ താൻ അധിക്ഷേപിച്ചാലും അച്ഛനാണാശിക്കുമോ? ആ മകൻ ഗ്രഹിച്ചതും അഭ്യസിച്ചതും എത്ര കേമനായാലും തൻ്റെ അച്ഛനിൽ നിന്നാണല്ലോ. ഞായറുമറഞ്ഞേക്കാം തിങ്കളാലല്ലേ മൂത്ത നായർ ഞാൻ വീട്ടിൽ ചെൽകയെന്തിനിങ്ങനെ ചൊല്ലി? കേവലം നേരം പോക്കി നന്നു ഞാനൊരു യന്ത്രപ്പാവയ പാലത്തിൻ്റെ ചുവടെ ഘടിപ്പിച്ചു. കാലുവെക്കുമ്പോൾ പാലത്തിൻ്റെ അറ്റത്താരാനും ചേലുലാവും അപ്പാവ ജലദേവത പോലെ നീർനിരപ്പിൽ നിന്നാരാലുയരും പൊങ്ങി പൊങ്ങി നീടുറ്റ പാലത്തിൻ്റെ മധ്യത്തിലാളെത്തുമ്പോൾ വാതുറന്നൊരു തുപ്പുതുപ്പുമാ വഴിക്കാരനേതുമേ കരുതിടാതരികെ കൂടിപ്പോകെ ഈ വിചിത്രമാം വിദ്യ കാണുവാൻ അത്യാശ്ചര്യം താവിനമിഴികൾ തൻ തിരക്കായാറ്റിൻ വക്കിൽ ചന്ദനത്തയാണെങ്കിൽ ഉരഞ്ഞാൽ മണം പൊങ്ങും നിന്ദയാലല്ലെൻ കുഞ്ഞും തന്മിടുക്കുടൻ കാട്ടി നാലുനാൾ ചെല്ലും മുമ്പ് പൊങ്ങി മറ്റൊരു പാവ നാട്ടുകാരുടെ നാവിൽ അവൻ്റെ പേരോടൊപ്പം തുപ്പുവാൻ ഭാവിച്ചും കൊണ്ടൻ പാവ പൊങ്ങുമ്പോഴേക്കപ്പുറത്തവൻ്റെതിൻ കൈനീളും പതുക്കനെ വാതുറക്കുമ്പോഴേക്കും ചെകിട്ടത്തടി വീഴും വാശിയാലടിയെനിക്കേറ്റതുപോലെ തോന്നി ഇടമില്ലാകാശത്തു രണ്ടു തിങ്കളിന്നെന്നും കുടിവിട്ടവൻ പോയി നാനി കണ്ണീരായി നിൽക്കേ ഉമിനീറുമ്പോൾ നീറിയൻ മനം ഉമിനീറുമ്പോൾ നീറിയൻ മനം എന്നാലും ഞാനുരിയാടിയിൽ ഒറ്റയക്ഷരം പിരിയുമ്പോൾ കോവിലിലാനപ്പന്തൽ പുത്തനായി പണിയുമ്പോൾ ഞാൻ വിളിച്ചതെന്തിന്നാ കേമനാം മകനെ പോയി മകനോടാലോചിച്ചു ഭംഗിയാക്കണം പന്തൽ മതിലിന്നകം പോകെ തമ്പിരാനരുൾ ചെയ്തു പോരുവാൻ തോന്നി പക്ഷേ പോന്നില്ല പോരുവാൻ തോന്നി പക്ഷേ പോന്നില്ല കാലത്തോളം ആരുമോതാറില്ല എന്നോട് അന്യനോടാലോചിക്കാൻ ഞാനതിലസൂയാലുവായി പോയി ഞാനതിലസൂയാലുവായി പോൽ മകനുള്ള മാനം അച്ഛനുമില്ലേ മരമോ മരാശാരി പന്തലൂരാൺമക്കാർ തൻ കൗതുകത്തോടെ പൊങ്ങി ചന്തമായി മുഖപ്പിന്നു കൊത്തുവേലകൾ വേണം ഞാനതു നോക്കാം അച്ഛൻ മോന്തായം കെട്ടിക്കോളൂ മോനനുവദിക്കണോ മോന്തായം മോളിൽ കയറ്റാൻ ചന്ദനപ്പലകമേൽ കൊത്തുകയാണ് കൈകൾ സുന്ദരം മഹാലക്ഷ്മീദേവി തൻ കേളി പത്മം വാളിൻ്റെ വായ്പോൽ മിന്നും വീതുളിയാലെ നേരെ മോളിലാ മോന്തായത്തിനാണി ജീവുകയാം ഞാൻ ഊർന്നു കയ്യറിയാതെ അറിയാതെയാണുളി നേർന്നു ഞാൻ മകൻ്റെ മേലതുപോയി വീഴല്ലേ കണ്ണിമച്ചു ഞാൻ മിഴിക്കുമ്പോഴേക്കയോ കണ്ടു മണ്ണിലാ കഴുത്തറ്റൊരൻ മകൻ പിടയുന്നു ആളുകൾ ചുറ്റും വന്നുകൂടുന്നു തൂഷിത്തുമ്പു നീളുമ്പോൾ ഓരോ കണ്ണുമെൻമുഖത്തെത്തിടുന്നു കോണി തൻ പടിയിലൻ കാലുറയ്ക്കുമോ താഴെ വീണു ഞാൻ മകൻ മപ്പെന്നോതി പോൽ കേട്ടില്ല ഞാൻ ഉതിരം തളം കെട്ടി വേറിട്ട കണ്ഠത്തിങ്കൽ പതിയും ചുരുൾമുടി കട്ടച്ചുരത്തം മുറ്റി വേദന വിഴുങ്ങിയ കൺമിഴിഞ്ഞൊരാരൂപം വേറിടുന്നിൽ ഉൾക്കണ്ണിൽ നിന്നെനിക്കെന്തായാലും ചിരിച്ചു കണ്ടിട്ടില്ല നാനിയെ പിന്നീടാരും എരി കണ്ണീരും വാർന്നു വാർന്നതോടൊപ്പം വറ്റി ആരു വിശ്വസിക്കും
കൈപ്പിഴയല്ലാതെ എത്ര പേരുരച്ചാലും തന്ത ഇതു ചെയ്യുമോ നാനി? ആ മകനെനിക്കൂന്നുവടിയായിരുന്നേനെ ഭീമമാം അപമൃത്യു പിണയാതിരുന്നെങ്കിൽ പിണയ്ക്കാതിരുന്നെങ്കിൽ എന്നു ഹാ തിരുത്തുന്നുണ്ടുണരുന്നൊരന്നന്തക്കരണം കൂടെ കൂടെ ആരു വിശ്വസിക്കും? കൈപ്പിഴയല്ലതെന്നെത്ര പേരുരച്ചാലും തന്തക്കിതു ചെയ്യുവാനാമോ? അടിക്കുന്നുണ്ടെന്നാലും എന്നെഞ്ചിലാരോ കൊട്ടുവടി കൊണ്ടിപ്പോൾ ഏതോ കുരാണി ഇളക്കുവാൻ. പൊടിയോ മറ്റോ വീണോ കണ്ണിൽ ഇന്നെന്താ വെള്ളം പൊടിയാൻ? പൊടിയോ മറ്റോ വീണോ കണ്ണിൽ ഇന്നെന്താ വെള്ളം പൊടിയാൻ? ചൂൽ കാണിച്ചിട്ടേറെ നാളായി മച്ചിൽ മുറുക്കാൻ ചതകല്ലിൽ വെച്ചിടിക്കുമ്പോൾ നാനി മുറിച്ചു പെരുന്തച്ഛൻ തൻ്റെ ആ മനോരാജ്യം.